ആവശ്യന്യൂസ് കോഴിക്കോട്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിനായി 10331 പേരെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ കോഴിക്കോട് നിന്ന് ചേരുന്നു. റിയാസ്, ഹജ്ജ് കമ്മിറ്റി ഇത്തവണ 10331 പേരെയാണ് ഹജ്ജിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഒരു പക്ഷേ പ്രേക്ഷകർക്ക് അറിയണമെന്നില്ല, ഏതൊക്കെ മാനദണ്ഡങ്ങൾ നോക്കിയിട്ടാണ് ഈ ഹാജിമാരെ തെരഞ്ഞെടുക്കുന്നത്? ബദ്ര, പ്രധാനമായും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് ഓൺലൈൻ മുഖേന അപേക്ഷ നൽകിയ ആളുകളെയാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ നിന്നാണ് ആളുകളെ തെരഞ്ഞെടുത്തത്. കാരണം ഇത്തവണത്തെ അപേക്ഷ മുഴുവൻ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടിയിരുന്നത്. February 10 മുതൽ March 23 വരെയുള്ള സമയത്തായിരുന്നു അപേക്ഷ സമർപ്പണം നടന്നത്. ഇതേ തുടർന്നാണ് ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ ആരോഗ്യാവസ്ഥ, ഒപ്പം തന്നെ എല്ലാം പരിഗണിച്ചുകൊണ്ട്, കാരണം പൂർണ്ണമായും ആരോഗ്യം അനുവദിക്കുന്ന, അതുപോലെ എല്ലാം കൊണ്ടും സാഹചര്യം അനുവദിക്കുന്ന ആളുകൾ നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്. കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രാലയം നേരിട്ടാണ് ഈ നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം അപേക്ഷകൾ എന്ന് പറയുന്നത് 19524 അപേക്ഷകൾ ഈ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മലപ്പുറം ജില്ലയിൽ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ അപേക്ഷകരുണ്ടായിരുന്നത്. 6694 പേരാണ് ഇത്തരത്തിൽ അപേക്ഷ മലപ്പുറം ജില്ലയിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കുറവ് അപേക്ഷകരുണ്ടായിരുന്നത് 75 പേർ അപേക്ഷ നൽകിയ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അതിൽ തന്നെ 10331 പേരെയാണ് നിലവിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. വിത്തൗട്ട് മെഹ്റം എന്നൊരു വിഭാഗമുണ്ട്, അതായത് സ്ത്രീകൾ മാത്രം പോകുന്നത്, സ്ത്രീകളെ സാധാരണ സഹായികളില്ലാതെ സ്ത്രീകൾ തനിച്ചു പോകുന്ന ആ മെഹ്റം, വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിൽ 2807 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ജനറൽ വിഭാഗത്തിൽ 6094 പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. 70 വയസ്സുള്ളവരുടെ വിഭാഗത്തിൽ, അതായത് സീനിയർ, 1430 പേരുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഇത്തവണ ഇന്ത്യയിൽ നിന്നും 1.25 ലക്ഷം പേർക്കാണ് ഹജ്ജ് നിർവഹിക്കാനുള്ള അവസരം സൗദി മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അതിൽ 1,35,000 പേരും ഈ, അതായത് ഹജ്ജ് സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റികൾ മുഖേനയും ഒക്കെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റികൾ മുഖേനയും ഗവൺമെന്റ് വഴിയാണ് ഹജ്ജിന് നിർവഹിക്കാൻ പോകുന്നത്. ബാക്കി ഉള്ള ആളുകൾ, ബാക്കി വരുന്ന ആളുകളാണ് ഇനിയിപ്പോൾ സ്വകാര്യ സ്വന്തം, അതായത് സ്വയം പോയി സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാർ മുഖേനയോ അല്ലെങ്കിൽ എല്ലാത്തെയും സ്വകാര്യമായി ഹജ്ജ് നിർവഹിക്കാൻ അവിടെ സൗദിയിൽ എത്തുക. കേരളത്തിൽ 3 എംബാർക്കേഷൻ കേന്ദ്രങ്ങളായിരുന്നു ഉണ്ടാവുക. അത് 3 എന്ന് പറയുന്നത്, 1 കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നീ 3 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ്. ഇതുവഴിയാണ് പോകാൻ സാധിക്കുക. കണ്ണൂർ കോഴിക്കോട് വിമാനത്താവളങ്ങളിൽ നിന്ന് ഹജ്ജിന് പുറപ്പെടുന്നവർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനമാണ് ഒരുക്കിയിട്ടുള്ളത്. കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുന്നവർക്കായി സൗദി എയർലൈൻസിന്റെ വിമാനമാണ് ഉണ്ടാവുക. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും 6322 യാത്രികരും, കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും 2213 യാത്രികരും, കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും 1796 യാത്രികരുമാണ് ഉണ്ടാവുക. മാത്രമല്ല ഇവർക്ക് ഇതിന്റെ മുന്നോടിയായി സാങ്കേതിക ഹജ്ജ് പഠന ക്ലാസുകളും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗമായി നൽകുന്നുണ്ട്. 14 ജില്ലകളിൽ അതിന്റെ ക്ലാസുകൾ ഉണ്ടാകും. ഈ മാസം 24 ശേഷം അത് വിവിധ തീയതികളിലായി മറ്റ് ജില്ലകളിൽ നടക്കും. അതിനുശേഷമായിരിക്കും ഈ ഹാജിമാരുമായി ഹജ്ജിനുള്ള യാത്രാ തീയതി നിശ്ചയിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുക. റിയാസ്, എന്തായാലും 20,000 അപേക്ഷകൾ ലഭിച്ചിരുന്നു. അതിൽ നിന്നാണ് ഈ 10331 ഹാജിമാരെ ഇപ്പോൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന തെരഞ്ഞെടുത്തിരിക്കുന്നത്. 3 കേന്ദ്രങ്ങളിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നത്. ശരി, അതുപോലെ തന്നെ റിയാസ്, നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എന്തൊക്കെയാണ് കോഴിക്കോട് നിന്നുള്ള വിശദാംശങ്ങൾ? എത്രത്തോളമായി ആഘോഷത്തിനുള്ള പരിപാടികളൊക്കെ? ഇസ്ലാം മത വിശ്വാസികളിൽ ഇത്തവണ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത് വിശുദ്ധ റമദാനിലെ 30 നോൻപുകൾ പൂർത്തീകരിച്ചിട്ടാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ സാധാരണയായി ഈ ഒരുപക്ഷെ നിലാവ് കാണാനുള്ളൊരു സാധ്യത ഇന്നലെ ഉണ്ടായിരുന്നു എന്ന് പരിശോധിച്ചിരുന്നു. ഈ ശവ്വാൽ മാസപ്പിറവി കണ്ടിരുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇന്ന് ശവ്വാൽ ഒന്നാവേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ സൂര്യഗ്രഹണം ഉൾപ്പെടെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഏറെ നേരം അതിന് വേണ്ടി ശ്രമിച്ചെങ്കിലും അത്തരമൊരു സാധ്യത ഉണ്ടായില്ല എന്നുള്ളതാണ്
അതുകൊണ്ട് തന്നെ ഇത്തവണ 30 നോൻപുകൾ പൂർത്തീകരിച്ചാണ് നാളെ ഇസ്ലാം മത വിശ്വാസികൾ പ്രധാനമായും പെരുന്നാൾ ആഘോഷിക്കുന്നത്. ചെറിയ പെരുന്നാളിന്റെ ഒരു പ്രത്യേകത ഇത് ഈദ് ഉൽ ഫിത്തർ എന്നുകൂടി അറിയപ്പെടുന്ന ഒരു പെരുന്നാളാണ്. കാരണം ഫിത്തർ സകാത്ത് നൽകുക, അതായത് ആരും പട്ടിണി കിടക്കരുത് എന്നൊരു സന്ദേശം അതിലുണ്ട്. നമ്മളുടെ നാട്ടിലെ ഏറ്റവും നിർധനരായ വ്യക്തികൾക്ക് ഒരു വിശ്വാസിയും അവരുടെ പേരിൽ അവിടുത്തെ നാട്ടിലെ ഭക്ഷ്യധാന്യം സക്കാത്തായി നൽകണമെന്നൊരു നിഷ്കർഷ ഇസ്ലാമിലുണ്ട്. അതുകൂടി നൽകുന്ന ഒരു പെരുന്നാളാണിത്. അതുകൊണ്ട് തന്നെ ഈദുൽ ഫിത്തർ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. എല്ലാവരും അതിൻ്റെതായ മുന്നൊരുക്കങ്ങളിലാണ്. പുതുവസ്ത്രങ്ങളും ഒക്കെ അണിഞ്ഞ് അത്രക്ക് പൂശി എല്ലാവരും പരസ്പരം ഏറ്റവും മികച്ച രീതിയിൽ ഇത് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ ഇസ്ലാം മത വിശ്വാസിയും ഉള്ളത്. ശരി റിയാസ്. റിയാസ് കോഴിക്കോട് നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിനായി 10,331 പേർ തെരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം വിശ്വാസികൾ, ഇസ്ലാം മത വിശ്വാസികളൊക്കെ തന്നെ പെരുന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മൈലാഞ്ചി അണിഞ്ഞുമൊക്കെ എല്ലാവരും തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നാണ് റിയാസ് കെ എം ആർ കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇടവേള.